59 ദശകം വേണുഗാനം. തുദ്വപൂർണവകളായ കോമളം പ്രേമദോഹനമശേഷമോഹനം ബ്രഹ്മതത്വപരചിന്മുദാത്മകം വീക്ഷ്യ സമ്മുമുഹുരന്വഹം സ്ത്രീയഃ. പുതിയ കായാമ്പു പോലെ കോമളമായതും പ്രേമത്തെ വർദ്ധിപ്പിക്കുന്നതും സർവരെയും മോഹിപ്പിക്കുന്നതുമായ അങ്ങയുടെ ശരീരമാകുന്ന സച്ചിദാനന്ദ സ്വരൂപമായ ബ്രഹ്മത്തെ എന്നെന്നും കണ്ടിട്ട് ഗോപികമാർ വളരെയധികം വശീകരിക്കപ്പെട്ടവരായി തീർന്നു. മന്മഥോന്മദിതമാനസാക്രമാത് ത്വദ്വിലോകനരദാസ്തദാസ്തദാ ഗോപികാസ്തവനസേ ഹിരേ ഹരേ കാനനോ ഭഗതിമപ്യഹർമുഖേ. അല്ലയോ ഹരേ, കാലക്രമേണ കാമപീഡയേറ്റ മനസ്സോടുകൂടിയവരും പിന്നെയും പിന്നെയും അങ്ങയെ കാണുന്നതിൽ ആസക്തിയുള്ളവരുമായ ഗോപികമാർക്ക് ദിവസാരംഭത്തിൽ അങ്ങയുടെ കാട്ടിലേക്കുള്ള യാത്ര പോലും സഹിക്കാൻ കഴിയാതായി. നിർഗതേ ഭവതി ദത്തദൃഷ്ടയഃ ത്വദ്ഗതേന മനസാമൃഗേക്ഷണാഃ വേണുനാദമുപകർണ്യ ദൂരതഃ ത്വദ്വിലാസകഥയാഭിരേഭിരേ. മാൻകണ്ണിമാരായ ഗോപികമാർ പുറത്തേക്ക് പോകുന്ന അങ്ങയിൽ കണ്ണു നടുന്നവരായി അങ്ങയിൽ പതിഞ്ഞ മനസ്സോടുകൂടി ദൂരത്തുനിന്ന് ഓടക്കുഴൽ വിളി കേട്ടിട്ട് അങ്ങയുടെ ലീലകളെ പറ്റിയുള്ള കഥകൾ പറഞ്ഞു രസിച്ചുകൊണ്ടിരുന്നു. കാനനാന്തമിതവാൻ ഭവാനഭി സ്നിഗ്ധപാദപതലേ മനോരമേ വ്യത്യയാ കലിതപാദമാസ്ഥിതഃ പ്രത്യപൂരയത വേണുനാളികാം. വനമധ്യത്തെ പ്രാപിച്ച അങ്ങാകട്ടെ മനോഹരിയായതും സ്നിഗ്ധമായതുമായ മരച്ചുവട്ടിൽ കാലുകൾ പിണച്ചുവെച്ചു നിന്നുകൊണ്ട് ഓടക്കുഴലിൽ വായു ഊതി നിറച്ച് നാദം പുറപ്പെടുവിച്ചു. മാരബാണദുദഗേജരീകുലം നിർവികാര പശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷദാമഭിപ്രഭോ താവകം വ്യചനി വേണുകൂജിതം. അല്ലയോ പ്രഭോ, അങ്ങയുടെ ഓടക്കുഴലിൻ്റെ നാദം കാമബാണങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ട അപ്സരസ്സുകൾ മുതലായ ആകാശചാരികളോടുകൂടിയതും നിശ്ചേഷ്ടമാക്കപ്പെട്ട പശുക്കൾ, പക്ഷികൾ മുതലായ ജീവികളുടെ സംഘത്തോടുകൂടിയതും കല്ലുകൾക്കു പോലും അലിവുണ്ടാക്കുന്നതുമായി ഭവിച്ചു. വേണുരന്ധ്രതരളാം ഗുലീതളം താളസഞ്ചലിതപാതപല്ലവം തസ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർമ്രജാംഗനാഃ. ഗോപസ്ത്രീകൾ ഓടക്കുഴലിൻ്റെ നാദങ്ങളിൽ ഇളകിക്കൊണ്ടിരിക്കുന്ന തളിരൊത്ത വിരലുകളോടുകൂടിയതും താളത്തെ അനുസരിച്ചുമല്ലേ ചലിപ്പിക്കപ്പെടുന്ന കാൽത്തളിരോടുകൂടിയതുമായ അങ്ങയുടെ നിൽപ്പിനെ പ്രത്യക്ഷമല്ലെങ്കിലും സങ്കല്പിച്ചുകൊണ്ട് ദേഹത്തിലകപ്പെട്ടവരായി തീർന്നു. ഭഗവാന്റെ ആ ദേഹത്തിൽ അലിഞ്ഞു ചേർന്നവരായി തീർന്നു, മോഹത്തിലകപ്പെട്ടവരായി തീർന്നു. ആപിബേയമധരാമൃതം കഥാ വേണുഭൂക്തരസശേഷമേ ഗദാ ദൂരദോ ബദകൃതം ദുരാശയേതി ആകുലാമുഹുരിമാസമാമുഹൻ. ഓടക്കുഴലിനാൽ അനുഭവിക്കപ്പെട്ടിരിക്കുന്ന രസം ശേഷിച്ചിട്ടുള്ളതായ അങ്ങയുടെ അധരമാകുന്ന അമൃതത്തെ ഒരു തവണയെങ്കിലും എപ്പോൾ എനിക്ക് പാനം ചെയ്യുവാൻ തരപ്പെടുമെന്ന് ഇത് അടുത്തൊന്നും ഉണ്ടാകയില്ല. കഷ്ടം, ദുരാഗ്രഹം കൊണ്ടെന്തു കാര്യം എന്നിങ്ങനെ ചിന്തിച്ച ഗോപികമാർ അകുലകളായിട്ട് വീണ്ടും മോഹത്തിലകപ്പെട്ടു. പ്രത്യഹം ച പുനരിത്തമംഗനാഃ ചിത്തയോനിജനിദാദനുഗ്രഹാദ് ബദ്ധരാഗവിവശാസ്ത്വയി പ്രഭോ നിത്യമാപുരിഹ കൃത്യമൂഢതാം. അല്ലയോ പ്രഭോ, ആ ഗോപികമാർ പിന്നെയും ദിവസം തോറും കാമദേവനാൽ ജനിപ്പിക്കപ്പെട്ട അനുഗ്രഹം ഹേതുവായിട്ട് ഇങ്ങനെ അങ്ങയിൽ ഉറപ്പിക്കപ്പെട്ട അനുരാഗത്താൽ വൈവശ്യം പൂണ്ടവരായി ഇവിടെ ചെയ്യേണ്ടവയായ കാര്യങ്ങളെപ്പറ്റി മൂഢമതികളായിട്ട് തീർന്നു. രാഗസ്താവജ്ജായതേ ഹി സ്വഭാവാത് മോക്ഷോപായോ യത്നതസ്യാന്നവാ സ്യാത്
താസാം ദ്വേഗം തദ്വയം ലബ്ധമാസീത് ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുദേശ. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. അനുരാഗം പ്രകൃത്യാ തന്നെ സംജാതമാകുന്നു. മോക്ഷമാർഗമാകട്ടെ കഠിനമായ പ്രയത്നത്താൽ പോലും ഉണ്ടായെന്നും വരാം, ഇല്ലെന്നും വരാം. ആ ഗോപവധുക്കൾക്കാകട്ടെ ഇവ രണ്ടും ഒന്നായി ലഭിക്കപ്പെട്ടതായിട്ടു തീർന്നു. മഹാഭാഗ്യം തന്നെ. അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ രക്ഷിക്കണമേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.